ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈഡ് റൈസ് വെച്ചാലോ? ഇത് നമ്മുടെ പേളി മണി ഇൻസ്പയർഡ് ആണ്. മൊത്തം പേളി മണിയുടെ ആണെന്ന് പറയുന്നില്ല. ഇത് പാത്രം എടുത്ത് അടുപ്പി വെച്ചപ്പോഴാണ് എനിക്കൊരു ഓർമ്മ വന്നത്. ഞാൻ ഇന്നലെ ഒരു സാധനം പഠിച്ചിരുന്നല്ലോ. നിങ്ങളെ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, നമ്മുടെ ഒരു കുഞ്ഞു ചെടി, ഒരു കുഞ്ഞു ക്യാപ്സിക്കം ഉണ്ടെന്ന്. ആ ക്യാപ്സിക്കത്തിനെ നമുക്ക് വെട്ടി ഇതിനകത്തിട്ടാലോ? കാണാനൊക്കെ ഭംഗിയുണ്ടല്ലേ? ഒരു ഇത്തിരി കുഞ്ഞനാണ്. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം. ആദ്യം വേണ്ടത് ഇത്തിരി ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിൽ വേണം. പിന്നെ വേണ്ടത് നമുക്കിതാ കുറച്ച് ബട്ടറും കൂടി വേണം. അപ്പോൾ ആദ്യം ഇച്ചിരി ഒലീവ് ഓയിൽ നമ്മൾ പാത്രത്തിനകത്തോട്ട് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് എന്തൊക്കെയുണ്ടെന്ന് വേണം നോക്കണ്ടേ. ഇച്ചിരി ക്യാരറ്റ് ഉണ്ട്, ഇച്ചിരി ക്യാപ്സിക്കം ഉണ്ട്, ഇത്തിരി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞതുണ്ട്, ഇച്ചിരി സവാളയുണ്ട്. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇടാം. എൻ്റെ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത്രയേ ഇട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ഒലീവ് ഓയിലിനെ ഒഴിക്കാൻ. ഒലീവ് ഓയിൽ ഞാൻ ചുമ്മാ ഹാപ്പി ഫിഷിൻ്റെ കുഞ്ഞ് പാത്രത്തിനകത്ത് ഒഴിച്ച് വെച്ചതേ ഉള്ളൂ കേട്ടോ. അത് ഒലീവ് ഓയിലാണ്. പിന്നെ അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള അത്രയും നമ്മുടെ ബട്ടർ ചേർക്കാം. ബട്ടർ എടുത്തൊരു ടേസ്റ്റ് കൂടും കേട്ടോ ബട്ടർ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് വെച്ചിട്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. സാധാരണ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ നമ്മുടെ ബട്ടറിനെയും കൂടി ഇതിനകത്തോട്ട് തൂക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് മെൽറ്റായി വരാൻ വെയിറ്റ് ചെയ്യാം. ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് ആദ്യം ഇടേണ്ടത് നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയാണ്. അത് രണ്ടും കൂടി ഒരുമിച്ചിടാനാണ് പേളിമണി പറയുന്നത്. നമുക്ക് ഒരുമിച്ച് അങ്ങ് തട്ടിയേക്കാം. അതൊന്ന് സോട്ട് ചെയ്തിട്ട് ഉടനെ തന്നെ നമ്മൾ കുറച്ച് ക്യാരറ്റ് ഇടും. ഏറ്റവും കൂടുതൽ വേവുള്ള പച്ചക്കറി ഇടാനാണല്ലോ നമ്മളോട് പേളിമണി പറഞ്ഞേക്കുന്നത്. അപ്പോൾ എൻ്റെ ആകെ തക്കാളിയില്ല, ക്യാരറ്റ് മാത്രമേ ഉള്ളായിരുന്നു. ഇച്ചിരിയെങ്കിലും വേവ് ആവശ്യമുള്ളത്. അതുകൊണ്ട് ഞാൻ ഒരു 5-6 വട്ടമായിട്ട് നിങ്ങൾ ഇടുന്ന കാണുമ്പോൾ വിചാരിക്കും ഞാൻ ഒത്തിരി ഇട്ടുന്നത്. ഞാൻ ആകെ ഇച്ചിരിച്ചേ ഇടുന്ന. അതിങ്ങനെ വിച്ചിപ്പിച്ച് ഇട്ടതുകൊണ്ടാണ് ഒരുപാട് പ്രാവശ്യമായിട്ട് ഇട്ടെന്ന് തോന്നുന്നത്. ആകെ കുറച്ച് ക്യാരറ്റേ ഉള്ളൂ, ആകെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ. അതിനകത്തോട്ട് ഇച്ചിരി ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി ഇതും കൂടി ഇട്ടിട്ടാണ് നമ്മളതിനെ ഒന്ന് സോട്ട് ചെയ്യുന്നത്. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വെന്തൊന്ന് വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മളിനി അടുത്ത നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഇടുകയാണ്. അത് നമ്മുടെ ആദ്യം നമ്മൾ സവാള തട്ടിയിട്ട് കൊടുക്കുകയാണ്. ഒരു സവാള അരിഞ്ഞു വെച്ചതുണ്ടായിരുന്നു. ആ സവാളയും നമ്മളതിനകത്തോട്ട് ഇങ്ങനെ തട്ടിക്കൊടുത്തു. ആ സവാള എങ്ങനെ മുഴുവൻ ഒരു തുള്ളി പോലും ഇല്ലാതെ ഞാൻ നുള്ളി പറക്കി ഇടുവാണ് ഗൈസ്. അങ്ങനെ അതാണ് നിങ്ങളാ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ സവാള ഇട്ടിട്ട് പിന്നെയും നമ്മൾ ഇളക്കണം. നമ്മളിവിടെ എന്ത് കറി വെച്ചാലും നമുക്ക് ഇളക്കണമല്ലോ. ഇത് നമ്മുടെ ക്യാപ്സിക്കമാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ക്യാപ്സിക്കമാണ്. ആ ക്യാപ്സിക്കവും കൂടി അതിനകത്തോട്ട് തട്ടിക്കൊടുക്കുന്നു. അതിലേക്ക് കുറച്ച് വേവേ ഉള്ളൂ, അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഒഴിക്കേണ്ടത് കുറച്ച് സോയാ സോസാണ്. അങ്ങനെ ഞാൻ എൻ്റെ സോയാ സോസ് കുപ്പിയോടെ തട്ടുകയാണ്. തട്ടിയിട്ടും ഇത്തൂസിയേ വരുന്നുള്ളൂ. അതിനകത്തൊന്നും അധികമൊന്നും വരുന്നില്ല. അപ്പോഴാണ് മനസ്സിലായത് അതിനകത്തൊരു അടപ്പുണ്ട്, അതെടുത്തിട്ടില്ലെന്ന്. പിന്നെ അത് തുറന്ന് അതിൻ്റെ ഒരു ആവേശത്തിന് അങ്ങ് ഒഴിച്ചു. ഇച്ചിരി കൂടി പോയോ എന്നൊരു സംശയമുണ്ട്. 1 സ്പൂൺ അങ്ങ് നിറച്ചൊഴിച്ചിട്ടുണ്ട്. പക്ഷേ അത്രയും വേണ്ടായിരുന്നു, കാരണം ഞങ്ങൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, 2 പേർക്കുള്ളത് ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ നല്ല എരിവ് വേണ്ടവർക്ക് ഈ സമയത്ത് ഗ്രീൻ ചില്ലി സോസ് ഒഴിക്കാം. പിന്നെ ഞങ്ങൾ കൊച്ചിന് കഴിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഗ്രീൻ ചില്ലി സോസ് ചേർക്കാത്തത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ആ മുട്ടയ്ക്കകത്ത് ഇച്ചിരി ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ആ മുട്ടയ്ക്കകത്ത് തന്നെ ഇട്ട് കുറച്ച് നേരം അതിനെ അവിടെ ഇടണം. അപ്പോൾ അതിൻ്റെ അടിയൊക്കെ ഇങ്ങനെ ഒന്ന് പിടിച്ചു വരും. അപ്പോൾ ആ സമയം ഇത് മുട്ട ഇങ്ങനെ ചിക്കി എടുത്ത് ലാസ്റ്റ് ബാക്കിയുള്ള വെജിറ്റബിൾസും കൂടെ കൂട്ടി ഈ മുട്ടയൊന്ന് നന്നായിട്ട് ചിക്കി എടുക്കണം. എന്നിട്ട് നമ്മളിത് ചിക്കൻ ഇങ്ങനെ വേവിച്ച് ഉപ്പും കുരുമുളകും മാത്രം ഇട്ട് വേവിച്ച ചിക്കനാണ്. ചിക്കൻ ഇങ്ങനെ വേവിച്ചിട്ട് പിച്ച് കുഞ്ഞു പീസാക്കാനാണ് പറഞ്ഞത്. എനിക്ക് കുഞ്ഞു പീസാക്കാനൊന്നും എനിക്ക് സമയമില്ല. പിന്നെ മാത്രമല്ല എൻ്റെ ഇടയ്ക്ക് ഇച്ചിരി എല്ലൊക്കെ ഉണ്ട്, അതൊക്കെ കളയാൻ പറ്റുമോ? അതുകൊണ്ട് അതല്ല ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇതുപോലൊരു മാഗിയുടെ ചിക്കൻ സ്റ്റോക്കാണ്. അത് ഇങ്ങനെ എടുത്തിങ്ങനെ നമ്മൾ പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ ചെറിയ പൊടി പോലെ ഇരിക്കും. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ഫ്ലേവറും ടേസ്റ്റും കൊടുക്കുന്ന ഒരു സാധനമാണ്. അതും ഇട്ട് നമ്മൾ പിന്നെയും നമ്മുടെ ഇളക്ക് തുടങ്ങണം. ഇളക്കി ഇതിനെല്ലാം യോജിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ്, ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറാണ്. ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. അതും കൂടി അതിനകത്തോട്ടിട്ട് കുറേശ്ശെ തട്ടിയിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അതിനെല്ലാം വടിച്ചെടുക്കുകയാണ് ഗൈസ്. ഒരെണ്ണം പോലും കളയാതെ നമ്മളതിനെ എല്ലാത്തിനും നുള്ളി പറക്കിയിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്തു. അങ്ങനെ മിക്സ് ചെയ്ത് ചേർത്തിട്ട് വലിയ ഡെക്കറേഷൻ ഒന്നുമില്ല. ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് കുറച്ചുകൂടെ കുരുമുളകും കൂടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു. അങ്ങനെ മൊത്തത്തിനെ ഒന്ന് സോട്ട് ചെയ്ത് ഫ്രൈ ചെയ്ത് എടുത്തപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡിയായി ഗൈസ്, റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.